ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബേസിക് ന്യൂമറിക്കൽ മെത്തേഡ്സിലെ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിലെ ഫിഫ്ത്ത് പാർട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ നമ്മൾ കഴിഞ്ഞ ഓരോ ക്ലാസ്സുകളിലായിട്ട് പഠിച്ചു കഴിഞ്ഞതാണ് അരിത്തമെറ്റിക് മീൻ, ജിയോമെട്രിക് മീൻ, ഹാർമോണിക് മീൻ, മീഡിയൻ. ഇനി എന്താണ് മോഡാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എന്താണ് മോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദ മോഡ് ഈസ് ദ മോസ്റ്റ് ഫ്രീക്വൻസി ഇൻ എ സീരീസ് ഓഫ് ഒബ്സർവേഷൻ അല്ലെങ്കിൽ സീരീസ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ. ഒരു ഡിസ്ട്രിബ്യൂഷൻ സീരീസിൽ ഫ്രീക്വൻസി കൂടുതലുള്ളത്, മോസ്റ്റ് ഫ്രീക്വൻസി, അതിനെയാണ് എന്ത് പറയുന്നത്, മോഡ് എന്ന് പറയും. ഇപ്പോൾ ഒരു ക്ലാസ്സിലെ എക്സാമ്പിൾ, നമ്മളൊരു ക്ലാസ്സിലെ കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ആ ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടി അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസി ആയിരിക്കും എന്ത് മോഡായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ വെൻ ദർ ആർ ടു ഓർ മോർ മോഡ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഈസ് സെറ്റ് ടു ബി മൾട്ടി മോഡ്. ഒരു ഡിസ്ട്രിബ്യൂഷനിൽ രണ്ടോ അതിലധികമോ മോഡ് ഉണ്ടെങ്കിൽ അതിനെന്ത് പറയാം, മൾട്ടി മോഡ് എന്ന് പറയാം. പിന്നെ അതേപോലെ വെൻ ഓൺലി വൺ മോഡ് ഈസ് സെറ്റ് ടു ബി യൂണി മോഡൽ. ഒരു മോഡ് മാത്രമുള്ള ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ അതിനെ യൂണി മോഡൽ എന്ന് പറയാം. വെൻ ഡാറ്റ ഹാവിങ് ടു മോഡ്സ് ഈസ് സെറ്റ് ടു ബി ബൈ മോഡൽ. ടു മോഡ്സ് ആണെങ്കിൽ അതിനെ ബൈ മോഡൽ എന്ന് പറയാം. ടു ഓർ മോർ മോഡ്സ് ആണെങ്കിൽ എന്ത് പറയാം, മൾട്ടി മോഡ് എന്ന് പറയാം. എന്നാൽ ഒരു മോഡ് മാത്രമുള്ള ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ അതിനെ യൂണി മോഡൽ എന്ന് പറയാം. അപ്പം മോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ഫ്രീക്വൻസി ആണ് അല്ലേ, മോസ്റ്റ് ഫ്രീക്വൻസി സീരീസിനെയാണ് എന്ത് പറയുന്നത്, മോഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് ഫ്രീക്വൻസി, ഏറ്റവും വലിയ ഫ്രീക്വൻസി ഉള്ള ഡിസ്ട്രിബ്യൂഷനാണ് ആ ഒരു ഡിസ്ട്രിബ്യൂഷനിലെ മോഡായിട്ട് കണക്കാക്കുന്നത്. പിന്നെ മോഡും നമ്മൾ മീനും മീഡിയനും ഒക്കെ പഠിച്ചതുപോലെ തന്നെ മോഡിൻ്റെ കാൽക്കുലേഷൻ വരുന്നത് ജസ്റ്റ് ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് പറയുന്നുണ്ട് ഫൈൻഡ് ദി മോഡ് ഓഫ് ദി വാല്യൂസ്. ഈ ഒരു സീരീസിലെ മോഡ് ഏതാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ പറയാൻ പറ്റും അല്ലേ. 5, 8, 9, 5, 2, 8, 5, 4 ഇതിൽ മോസ്റ്റ് എന്താണ്, 9 ആണ്. അപ്പം മോഡ് ഈസ് ഈക്വൽ ടു എന്താണ്, 9 ആണെന്ന് പറയാം. അതേപോലെ വേറൊന്ന് തരികയാണ് നമ്പർ ഓഫ് ചിൽഡ്രൻ, നമ്പർ ഓഫ് ഫാമിലീസ്. അപ്പം ഓരോ എത്ര നമ്പർ ഓഫ് ഫാമിലീസ് ആണ്, എത്ര ചിൽഡ്രൻസ് ആണ് എന്നാണ് പറയുന്നത്. 0, 1, 2, 3, 4, 5, 6 ഇവിടെയോ 6, 30, 42, 55, 25, 18, 5 ഇതിലെ എത്ര നമ്പർ ഓഫ് ഫാമിലീസ് ആണ്, 55 ആയിരിക്കും എന്ത് ഇതിലെ മോസ്റ്റ് ആയിട്ട് കണക്കാക്കുന്നത്. അപ്പം എന്താണ് ഇവിടെ പറയുന്നത് മോസ്റ്റ്, ഇത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവാം നമ്പർ ഓഫ് ഫ്രീക്വൻസി കൂടുതലുള്ളത് എത്രയാണ്, 55 ആണ് കൂടുതലുള്ളത് അല്ലേ. അപ്പം അവിടെ മോഡ് എന്തായിരിക്കും, 3 ആയിരിക്കും മോഡ്. അപ്പം ഇതിൽ നമുക്ക് ഏതാണ് കൂടുതൽ ഫ്രീക്വൻസി, ഇതിൽ ഫ്രീക്വൻസി തന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ ഏത് ഫ്രീക്വൻസിയാണ് കൂടുതലുള്ളത് നോക്കിയിട്ട് നമുക്ക് മോഡ് കണക്കാക്കാം. എന്നാൽ സീരീസ് മാത്രമാണ് തന്നതെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഏതാണ് നോക്കിയിട്ട് മോഡ് കണക്കാക്കാൻ പറ്റും. പിന്നെ മോഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ വേറൊരു രീതി പറയുന്നത് മോഡ് ഈസ് കാൽക്കുലേറ്റഡ് ബൈ ദി ഫോർമുല ബേസ്ഡ് അപ്പോൺ ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ മീൻ, മീഡിയൻ ആൻഡ് മോഡ്. മീനും മീഡിയനും മോഡും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബേസ് ചെയ്തുകൊണ്ട് മോഡ് കാണുകയാണെങ്കിൽ അതിനുള്ള ഇക്വേഷൻ എന്താണ്, മോഡ് ഈസ് ഈക്വൽ ടു 3 മീഡിയൻ മൈനസ് 2 മീൻ. ഈ ഒരു ഫോർമുല ഓർത്ത് വെക്കുക, മോഡ് ഈസ് ഈക്വൽ ടു 3 മീഡിയൻ മൈനസ് 2 മീൻ. മീഡിയൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, 3 മീഡിയൻ കാണുക, അതിൽ നിന്നും എന്ത് കാണാം, മീൻ തന്നിട്ടുണ്ടെങ്കിൽ -2 മീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും, അതിൻ്റെ മോഡ് കിട്ടും. അത് വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ നോക്കാം, സിമ്പിളാണ്. ഇഫ് ദ മീൻ ആൻഡ് മീഡിയൻ ഓഫ് എ സീരീസ് ആർ 26.8 and 27.9 അപ്പം ഇതിൽ റെസ്പെക്റ്റീവ്ലി വാട്ട് വുഡ് ബി ഇറ്റ്സ് മോസ്റ്റ് പ്രോബബിൾ മോഡ്. ഇപ്പം നമ്മൾ പറഞ്ഞു മോഡ് ഈസ് ഈക്വൽ ടു എന്താണ്, 3 മീഡിയൻ മൈനസ് 2 മീൻ ആണ് അല്ലേ. അപ്പം 3 മീഡിയൻ, അപ്പം മീഡിയൻ ഏതാണ്, 26.8 ആണ്. അപ്പം 3 മീഡിയൻ ആൻഡ് മീഡിയൻ, അപ്പം മീൻ 27.9 മീഡിയൻ എന്താണ്,
26.8 മീഡിയന് 27.9 ആണ്. അപ്പോൾ 3 ഇൻറ്റു മീഡിയൻ എന്താണ്? ഇവിടെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് മാറിപ്പോകുന്നതിനൊന്ന് എഴുതി വെക്കാം. മീഡിയൻ ഈസ് ഈക്വൽ ടു 27.9, മീൻ ഈസ് ഈക്വൽ ടു 26.8. ആദ്യം പറയുന്നത് മീനാണ്, അതുകൊണ്ട് ഫസ്റ്റ് നമ്പർ മീനിൻ്റെതായിരിക്കും, മീഡിയന് സെക്കൻഡ്. അപ്പോൾ 3 മീഡിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 × 27.9 മൈനസ് 2 × മീൻ എത്രയാണ്? 26.8. അപ്പം 83.7 മൈനസ് 53.6 ഈസ് ഈക്വൽ ടു 30.1 ആയിരിക്കും എന്ത് മോഡായിട്ട് കിട്ടുന്നത്. അപ്പോൾ മീനും മീഡിയനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബേസ് ചെയ്തുകൊണ്ടാണ് മോഡ് കാണാൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ എന്ത് ചെയ്യണം? 3 മീഡിയൻ മൈനസ് 2 മീൻ ആണ്. ഈ വലിയൊരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് മോഡ് കാണാൻ പറഞ്ഞിട്ട് തരികയാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇക്വേഷൻ വെച്ചുകൊണ്ട് കാണാൻ പറ്റും. മീഡിയൻ കാണുന്ന നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്, മീന് കാണുന്നതും പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ മീഡിയനും മീനും കാണുന്നു, എന്നിട്ട് മോഡ് എന്ത് ചെയ്യാം? ഈ ഒരു ഫോമിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. 3 ഇൻറ്റു മീഡിയൻ എത്രയാണോ അത് മൈനസ് 2 ഇൻറ്റു മീൻ എത്രയാണോ അത് വെച്ചിട്ട് ചെയ്തിട്ട് മോഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് സീരീസിൽ അരിത്തമെറ്റിക് മീനും മീഡിയനും ഒക്കെ കണ്ടതുപോലെ തന്നെ കണ്ടിന്യൂസ് സീരീസിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളൊരു പാട്ടും കൂടി നമുക്ക് നോക്കാം. ഇപ്പം കണ്ടിന്യൂസ് സീരീസിൽ മോഡ് കാണുന്ന ഫോർമുലയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ഒരു ഫോർമുല നമുക്ക് മീഡിയനൊക്കെ കാണുന്ന അതുമായിട്ടൊരു ഏകദേശം ഇത് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. മോഡ് ഈസ് ഈക്വൽ ടു എൽ പ്ലസ് ഡെൽറ്റ 1. ഈ സിമ്പിൾ എന്താ പറയുക? ഡെൽറ്റ 1 ഡിവൈഡഡ് ബൈ ഡെൽറ്റ 1 പ്ലസ് ഡെൽറ്റ 2 ഇൻറ്റു ഐ. ഇവിടെ മോഡ് കാണാനുള്ള ഇക്വേഷനാണ്. വേറൊരു ഇക്വേഷനും കൂടി ഉണ്ട്, ഏതെങ്കിലും ഒന്ന് പഠിക്കുകയായിരിക്കും നന്നാവുക. എൽ പ്ലസ് എഫ് വൺ മൈനസ് എഫ് സീറോ ഡിവൈഡഡ് ബൈ 2 F1 മൈനസ് എഫ് സീറോ മൈനസ് എഫ് 2 × ഐ. ഇതിലും സിമ്പിളായിട്ടുള്ള ഫോമുല ഏത് തന്നെയാണ്? ഡെൽറ്റ 1 ഡിവൈഡഡ് ബൈ ഡെൽറ്റ 1 പ്ലസ് ഡെൽറ്റ 2 × ഐ എന്നുള്ള ഒരു ഫോമുല തന്നെയാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അപ്പം എൽ ഈസ് ഈക്വൽ ടു നമുക്കറിയാം മീഡിയനിലൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞത്? എൽ ഈസ് ഈക്വൽ ടു ലോവർ ലിമിറ്റ് ഓഫ് ദി മോഡൽ ക്ലാസ്. മോഡൽ ക്ലാസ് ഏതാണെന്ന് നോക്കും. അത് കണ്ടതിൻ്റെ ശേഷം അതിൻ്റെ ലോവർ ലിമിറ്റിനെയാണ് എന്ത് പറയുന്നത്? എൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്. പിന്നെ ഡെൽറ്റ 1 അത് മാറിപ്പോവാൻ പാടില്ല. ഡെൽറ്റ 1 ഡെൽറ്റ 2. ഡെൽറ്റ 1 എന്താണ്? റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഫ്രീക്വൻസി ഓഫ് ദി മോഡൽ ക്ലാസ് ആൻഡ് ഫ്രീക്വൻസി ഓഫ് ദ പ്രീ മോഡൽ ക്ലാസ്. മോഡൽ ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും അതിൻ്റെ തൊട്ട് മുന്നേയുള്ള ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും തമ്മിലുള്ള ഡിഫറൻസ് ആണെന്ത് ഡെൽറ്റ 1 റെപ്രസെൻ്റ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ മോഡൽ ക്ലാസ് ഏതാണെന്ന് നമുക്കറിയാം. അതിൻ്റെ തൊട്ട് മുന്നേയുള്ള ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും കൂടി തമ്മിലാണ്. തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും ഒന്ന് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയാണ് വ്യത്യാസം എന്ന് കാണാൻ പറ്റും. അതാണ് ഡെൽറ്റ 1. ഇനി ഡെൽറ്റ 2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഡിഫറൻസ് ബിറ്റ്വീൻ ഫ്രീക്വൻസി ഓഫ് ദി മോഡൽ ക്ലാസ് ആൻഡ് ഫ്രീക്വൻസി ഓഫ് ദി പോസ്റ്റ് മോഡൽ ക്ലാസ്. ഇത് രണ്ടുമാണ് ഡിഫറൻസ് ഉള്ളത്. അപ്പം മോഡൽ ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും മോഡൽ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം വരുന്ന ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഡെൽറ്റ 2 റെപ്രസെൻ്റ് ചെയ്യുന്നത്. പിന്നെ ഐ മീൻസ് ക്ലാസ് ഇൻ്റർവൽ, എല്ലാ പ്രോബ്ലത്തിലും ചെയ്യുന്നത് പോലെ തന്നെ. അപ്പം ഈ ഒരു ഫോർമുല വെച്ചിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ പറഞ്ഞു വേറൊരു ഫോർമുലയും കൂടി ഉണ്ട്, അതൊന്ന് പരിചയപ്പെടുത്തി പോവാം. ഇതിൽ എൽ ലോവർ ലിമിറ്റ് തന്നെയാണ്. പിന്നെ എഫ് 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസി ഓഫ് ദി മോഡൽ ക്ലാസ് ആണ്. എഫ് 0 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസി ഓഫ് ദ ക്ലാസ് പ്രൊസീഡിങ് ദി മോഡൽ ക്ലാസ്. മോഡൽ ക്ലാസിൻ്റെ തൊട്ട് മുന്നേയുള്ള ഫ്രീക്വൻസി, ക്ലാസിൻ്റെ ഫ്രീക്വൻസി. പിന്നെ എഫ് 2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസി ഓഫ് ദ ക്ലാസ് സക്സീഡിങ് ദി മോഡൽ ക്ലാസ്. മോഡൽ ക്ലാസിൻ്റെ ശേഷം വരുന്ന ക്ലാസിൻ്റെ ഫ്രീക്വൻസിയാണ് എഫ് 2. ഇത് വെച്ചിട്ടും നമുക്ക് മോഡ് കണ്ടെത്താൻ കഴിയും. ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. എന്താ പറഞ്ഞിട്ടുള്ളത് ക്വസ്റ്റ്യനിൽ? കാൽക്കുലേറ്റ് ദി മോഡ് ഫ്രം ദി ഫോളോയിങ് ഡാറ്റ. താഴെ പറയുന്ന ഡാറ്റയിൽ മോഡ് കാണാനാണ്. അപ്പം മാർക്സും നമ്പർ ഓഫ് സ്റ്റുഡൻസും, ഓരോ ഈ 0 to 10 വരെ മാർക്ക് കിട്ടിയവർ 3 ആണ്, 10 to 20 വരെ 5, 20 to 30 വരെ 7, ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം ഇതിൽ മോഡൽ ക്ലാസ് ഏതാണ്? മോഡൽ ക്ലാസ് നമുക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഗ്രേറ്റസ്റ്റ് ഫ്രീക്വൻസി ഏതാണോ
അതായിരിക്കും എന്ത് മോഡൽ ക്ലാസ്സായിട്ട് എടുക്കുന്നത്. ഇത് ഓരോന്നും നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഏത് തന്നെയായിരിക്കും, ഈ 15 ആണ് അല്ലേ. ഈ 15 ആണ് എന്ത് ഗ്രേറ്റസ്റ്റ് ഫ്രീക്വൻസി. ആ ഗ്രേറ്റസ്റ്റ് ഫ്രീക്വൻസിയുടെ നേരെയുള്ള ക്ലാസ്സാണെന്ത് മോഡൽ ക്ലാസ്. അപ്പോൾ നമുക്കിവിടെ എന്ത് എഴുതാൻ പറ്റും, മോഡൽ ക്ലാസ് ഈസ് ഈക്വൽ ടു 5 to 60 ആണ് അല്ലേ. മോഡൽ ക്ലാസ് ഇതാണ് എന്ത് വരുന്നത്, മോഡൽ ക്ലാസ്സായിട്ട് വരുന്നത്. കാരണം നമ്മൾ പറഞ്ഞു ഗ്രേറ്റസ്റ്റ് ഫ്രീക്വൻസി 15 ആണ്, 15 ആണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്, അതാണ് മോഡൽ ക്ലാസ്. ഇനി നമുക്ക് എന്തൊക്കെ കാണണം, എൽ ലോവർ ലിമിറ്റ് ഓഫ് ദി മോഡൽ ക്ലാസ് എന്താണ്, എൽ ഈസ് ഈക്വൽ ടു ഈ മോഡൽ ക്ലാസ്സിൻ്റെ ലോവർ ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50 ആണ്, എൽ ഈസ് ഈക്വൽ ടു 50. ഇനി ഡെൽറ്റ വൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്താണ് ഡിഫറൻസ് ബിറ്റ്വീൻ ഫ്രീക്വൻസി ഓഫ് ദ മോഡൽ ക്ലാസ് ആൻഡ് ഫ്രീക്വൻസി ഓഫ് ദ പ്രീ മോഡൽ ക്ലാസ്. ഇപ്പം മോഡൽ ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും ഇതിൻ്റെ തൊട്ട് മുന്നേയുള്ള ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഡെൽറ്റ വൺ. അപ്പം ഡെൽറ്റ വൺ ഈസ് ഈക്വൽ ടു 15 - 12 ആണ്, 12 ഈസ് ഈക്വൽ ടു 3 ആണ് ഡെൽറ്റ വൺ. ഇനി അതേപോലെ ഡെൽറ്റ ടു എന്താണ് ഡിഫറൻസ് ബിറ്റ്വീൻ മോഡൽ ക്ലാസ് ആൻഡ് എന്താ പറയുന്നത് ഫ്രീക്വൻസി ഓഫ് ദി പോസ്റ്റ് മോഡൽ ക്ലാസ്. ഇതിൻ്റെ തൊട്ട് മുന്നേ അത് ഇതിൻ്റെ ശേഷം വരുന്ന ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും എത്ര തന്നെയാണ്, 12 തന്നെയാണ്. അപ്പം ഡെൽറ്റ 2 എന്ന് പറയുന്നതും 15 - 12 ഈസ് ഈക്വൽ ടു 3 ആണ്. അപ്പം ഡെൽറ്റ 1 ഡെൽറ്റ 2 നമുക്ക് കിട്ടി. ഇനി ഇൻ്റർവെൽ ക്ലാസ് ഇൻ്റർവെൽ ഐസ് ഈക്വൽ ടു എത്രയാണ്, 5 to 60 ആണ് ഇൻ്റർവെൽ 10. നമുക്ക് മോഡ് കാണാനുള്ള ഇക്വേഷൻ മോഡ് ഈസ് ഈക്വൽ ടു എൽ പ്ലസ് ഡെൽറ്റ 1 ഡിവൈഡഡ് ബൈ ഡെൽറ്റ 1 പ്ലസ് ഡെൽറ്റ 2 ഇൻറ്റു ഐ ആണ് അല്ലേ. അപ്പം അത് ഫോർമുല ഇതിൽ ഫോർമുലയിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി, 50 + 3 / 3 + 3 ഇൻറ്റു 10 ഇസ് ഈക്വൽ ടു 50 + 3 / 6 ഇൻറ്റു 10 ആണ്. അപ്പം ഇസ് ഈക്വൽ ടു 50 + അപ്പം 3 × 10 30 / 6 എന്ന് പറഞ്ഞാൽ 50 + 5 ഇസ് ഈക്വൽ ടു 55. അപ്പം ഇതിൽ മോഡ് എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, മോഡ് ഈസ് ഈക്വൽ ടു 55 എന്ന് ആൻസർ കിട്ടി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ മോഡിൻ്റെ കാൽക്കുലേഷന് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഫോർമുല അപ്ലൈ ചെയ്യുകയാണെങ്കിലും എന്ത് കിട്ടും, ഈ ഒരു ക്വസ്റ്റനിൽ മോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ 55 കിട്ടും. അപ്പം മോഡ് കാണാനുള്ള ഫോർമുല പഠിച്ചു വെക്കുക, ഓരോന്നും റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്താണെന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ നമുക്കറിയാം മോഡ് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റസ്റ്റ് ഫ്രീക്വൻസി ഉള്ളതിനെയാണ് മോഡൽ ക്ലാസ്സായിട്ട് എടുക്കേണ്ടത്. അത് വെച്ചിട്ട് ഈ ഓരോന്നും കണ്ടെത്തിയിട്ട് മോഡ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മോഡ് കാണുന്നത് എന്താണ് മോഡെന്നും അതിൻ്റെ കണ്ടിന്യൂസ് ഉള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഇതിൽ ഒരൊറ്റ സീരീസ് ആണ് തന്നതെങ്കിൽ അതിൽ ഏറ്റവും വലുത് ഏതാണോ അതായിരിക്കും മോഡ്. എന്നാൽ ഫ്രീക്വൻസി തരുന്നതാണെങ്കിൽ ഫ്രീക്വൻസി ഉള്ളത് ഏതാണോ അതായിരിക്കും എന്ത്, കൂടുതൽ ഫ്രീക്വൻസി ഉള്ള ക്ലാസ്സായിരിക്കും മോഡൽ ക്ലാസ് അല്ലെങ്കിൽ മോഡായിട്ട് വരുന്നത്. അപ്പം ഇതിൽ മോഡൽ ക്ലാസ്സിലുള്ള മോഡ് 15 - 16 ഇടയിലുള്ള നമ്പറാണെന്ത്, 55 അല്ലേ. ഇതാണ് മോഡായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ക്ലാസ്സിൽ നമ്മൾ മോഡാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷൻ പാർട്ട് ചെയ്യാം. ഓക്കെ.